Sara Sadiq and you're watching Sarah's eHub. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേയിൽ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75ാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അതുകൊണ്ട് ഞാൻ സ്കൂളിലേക്ക് പാട്ട് പാടിച്ചു. ഇനി ഒരു ഡാൻസും കൂടി കളിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ഞാൻ ഒരു ചെറിയ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ടു ആൾ. ഞാൻ തന്നെ മുറിക്കുന്നു, ഞാൻ തന്നെ കഴിക്കുന്നു. ഇപ്പം നമ്മളുടെ കേക്ക് ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കട്ടെ. സൂപ്പർ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി നിങ്ങൾ വീണ്ടും കാത്തിരിക്കുക. ബൈ.